ചെയ്തിരുന്നു കഴിഞ്ഞ മാസം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ 30-ാം തീയതി 31 ക്ലോസ് ചെയ്തപ്പോൾ മാസത്തിൽ 3 പ്രാവശ്യമേ വീട്ടിൽ പോയിട്ടുള്ളൂ. 6 ദിവസം 3 ദിവസം മുമ്പാണ് വീട്ടിൽ നിന്ന് വെച്ചാൽ ഇനി 3 ദിവസം കഴിഞ്ഞ് വീട്ടിൽ നിന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഈ 25,000 ബി ചെയ്യുന്നു. നിങ്ങൾ എല്ലാ ദിവസവും വീട്ടിൽ പോകുന്ന ആളുകളല്ലേ? എല്ലാ ദിവസവും വൈകുന്നേരം വീട്ടിലല്ലേ എത്തുന്നത്? രാവിലെ ഒരു കൊട്ടും സുട്ടൊക്കെ ഇട്ട് ഇറങ്ങി എന്നുള്ള കാര്യം ശരി, വൈകുന്നേരം വീട്ടിൽ എത്തുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ 6 ദിവസം കഴിഞ്ഞ് വീട്ടിലെത്തുന്ന ഞാൻ എങ്ങനെ കഴിഞ്ഞ മാസം ഞാൻ ചെയ്ത വോളിയം എന്റെ മൊബൈൽ കാണിച്ചു തരാം. 27,500 ബിസിനസ് വോളിയം 500 സംതിങ് ആണ്, കറക്റ്റ് ആയിട്ട് ഞാൻ ഓർമ്മിക്കുന്നില്ല. 25,000 സ്റ്റാർട്ട് പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി അല്ല ചെയ്തത്, പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടിയാണ് ചെയ്തത്. പല ആളുകളും ചെയ്യുന്നതാ 25,001 BV, 50,002 BV, 5,003 BV. എന്തിനു വേണ്ടിയാ ചെയ്യുന്നത്? സ്റ്റാർട്ട് പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ല ഡയമണ്ട് ക്ലബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ എവിടെയാ ലിമിറ്റേഷൻ വെച്ചിരിക്കുന്നത്? നിങ്ങൾ ഉപയോഗിക്കും. എന്നിട്ട് എന്താ ചെയ്യുന്നത്? 31 ക്ലോസ്, 10-ാം തീയതി ക്ലോസ് ചെയ്യുമ്പോൾ 5,000 ടച്ച് ചെയ്തിട്ട് അടുത്ത മാസത്തേക്കുള്ള ബി വി ഇവിടെ സ്റ്റോക്ക് ചെയ്യാണ്. പിന്നെ ബി വി ഒക്കെ ഉണ്ട്, അതെനിക്കറിയുണ്ടെന്നുള്ള കാര്യം സംശയമില്ല. ആ ബി വി എവിടെ വെച്ചു? അടുത്ത മാസം 1-ാം തീയതി 10-ാം തീയതിക്കുള്ള അടിക്കാം. എനിക്കറിയാം അങ്ങനെയുള്ള പല ആളുകളെയും കൂട്ടിയുണ്ട്, തലയൊന്നും എനിക്ക് ഉറപ്പാണ് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ ഞാൻ ഒരു ബി വിയും അടുത്ത മാസത്തേക്ക് പിടിച്ചു വെക്കാറില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാമായിരുന്നു? 2,500 BV അടുത്ത മാസം ചെയ്താൽ പോലെയായിരുന്നു. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, സെയിൽസ് എങ്ങനെ ചെയ്യുന്നു, ഇതാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ ചെയ്യുന്നത് എന്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ ഒരു 10,000 രൂപയുടെ പ്രൊഡക്റ്റ് ഞാൻ എന്റെ വീട്ടിൽ സ്റ്റോക്ക് ചെയ്യും. സ്റ്റോക്ക് ചെയ്തിട്ട് ഞാൻ ചെയ്ത പണി, വീടിന്റെ അടുത്തുള്ള 30 വീടുകളിൽ കയറിയിട്ട് നമ്മളെ ഹെൽത്ത് കാർഡ് ഓയിൽ നമ്മളെ മാസ്റ്റർ പീസ് പ്രോഡക്റ്റ് ആണ്, അറിയാവുന്നത്. ഹെൽത്ത് കാർഡ് ഓയിലുമായിട്ട് വീടിനടുത്തുള്ള 30 വീടുകളിൽ കയറി ഇറങ്ങി 10 ബോക്സ് ഓയിൽ ബില്ലടിച്ച് എന്റെ വണ്ടിയുടെ ഡിക്കിലിട്ടിട്ട് പിറ്റേ ദിവസം ഞാൻ സെയിൽസിന് ഇറങ്ങുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ സെയിൽസിന് ഇറങ്ങിയെന്ന് ചോദിച്ചാൽ 10 ബോക്സ് ബില്ലടിച്ച് പോയി, ഇത് വിൽക്കാതിരിക്കാൻ പറ്റില്ല, വിറ്റേ പറ്റൂ. അപ്പൊ നിങ്ങൾ ചെയ്ത പണി എന്താ? ഒരു 10,000 രൂപയുടെ സാധനം വീട്ടിൽ വാങ്ങിക്കേ, അപ്പൊ നിങ്ങൾ വിൽക്കാൻ ഇറങ്ങും, ഇറങ്ങിയേ പറ്റൂ നിങ്ങൾക്ക്. അല്ലെങ്കിൽ എവിടെ നിന്ന് എടുക്കണം ഒരു പൈസ? നിങ്ങളെ കയ്യിൽ നിന്ന് എടുക്കരുത് പൈസ, കടവ് മേടിക്കരുത്, പലിശയ്ക്ക് എടുക്കണം. അപ്പോൾ ഗുണം അറിയാം, വിറ്റേ പറ്റുള്ളൂ. വൈഫിന്റെ അടുത്ത് നിന്ന് കടം മേടിച്ചാൽ എന്ത് സംഭവിക്കും? സമയം പറയാം, മറ്റേത് കറക്റ്റ് സമയത്ത് കൊടുത്തേ പറ്റുള്ളൂ, കൊടുത്തേ പറ്റുള്ളൂ, റിസ്ക് എടുക്കും. അപ്പൊ എന്താ ഇത് വിൽക്കാൻ നിങ്ങൾ ഇറങ്ങും. അങ്ങനെ വീടിനടുത്തുള്ള 30 വീടുകളിൽ കയറി ഇറങ്ങി 10 ബോക്സ് ബില്ലടിച്ചിട്ട് ഒരു പീസുമായിട്ട് ഞാൻ വീടിനടുത്തുള്ള 30 വീടുകളിൽ കയറി ഇറങ്ങി ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഹെൽത്ത് കാർഡിനെ കുറിച്ച് പറയാൻ അറിയാവുന്ന ആളുകളാണല്ലോ ഇവിടെ ഉള്ള ആളുകളെല്ലാം തന്നെ. വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്താൽ ഒരാളും നോ പറയില്ല. അവരെല്ലാവരും അവരോട് പറഞ്ഞു സന്തോഷം തരാൻ പറഞ്ഞു. ഒറ്റ പീസ് എന്റെ കയ്യിലുള്ളൂ ഞാൻ പറഞ്ഞു, 119 പീസ് വീട്ടിൽ കാറിന് ഡിക്കിലിരിപ്പുണ്ട്, ഒരു പീസുമായിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഞാൻ പറഞ്ഞ ഒറ്റ പീസ് എന്റെ കയ്യിലുള്ളൂ. ഒരു കള്ളത്തരാ പറഞ്ഞേ, നാളെ എന്റെ വീട്ടിൽ ഓയിൽ വരും. 30 വീട്ടുകാരോട് ഇതാ പറഞ്ഞത്. 30-ാമത്തെ വീട്ടുകാരന് പോലും ഞാൻ പ്രൊഡക്റ്റ് കൊടുത്തില്ല, കാരണം ലാസ്റ്റ് എന്റെടുത്ത ആളുകൾ എന്ത് ചെയ്യാം, ഇത് കൊടുത്തിട്ട് എന്നെ ക്യാഷ് മേടിക്കാമായിരുന്നല്ലോ, ഞാൻ കൊടുത്തില്ല. 30-ാമത്തെ വീട്ടുകാരനോട് പറഞ്ഞു, ഇപ്പൊ എന്റെ കയ്യിൽ ഒറ്റ പീസേ ഉള്ളൂ, നാളെ വീട്ടിൽ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഓയിൽ കിട്ടും. വരുമോ ഇവര്? 10 വീട്ടുകാർ വന്നു. ഇന്ന് ഏകദേശം 35 ഫാമിലിയിൽ നിന്നും എന്റെ വീട്ടിൽ വന്ന് ഹെൽത്ത് കാർഡ് ഓയിൽ വാങ്ങിക്കുന്നു. ഒരു പീസ് പോലും ഞാൻ കൊണ്ടുവന്ന് വിൽക്കാറില്ല. വീട്ടിൽ വരുന്ന ആളുകൾക്ക് പ്രോഡക്റ്റ് കൊടുക്കുന്ന മിറ്റത്ത് കൊണ്ടുപോയിട്ടല്ല, നിങ്ങളുടെ വീട്ടിൽ ഹെൽത്ത് കാർഡ് ഓയിൽ ചോദിച്ച ഒരാൾ ആർസിഎം പ്രൊഡക്റ്റിന് വന്നാൽ നിങ്ങൾ എവിടെ കൊണ്ടുകൊടുക്കും? സിറ്റ് ഔട്ടിൽ കൊണ്ടുപോയി പ്രൊഡക്റ്റ് എടുത്തു കൊടുക്കും. ഞാൻ സിറ്റ് ഔട്ടിൽ കൊണ്ടുപോയി പ്രൊഡക്റ്റ് എടുത്തു കൊടുക്കില്ല. എന്റെ വീട്ടിൽ കയറി ഇരുത്തി എന്റെ ചെയറിൽ ഇരുത്തിയിട്ട് പ്രോഡക്റ്റ് ഇരിക്കുന്നതിന്റെ നേരെ മുന്നിൽ ഇരുത്തിയിട്ട് അയാൾക്ക് ഹെൽത്ത് കാർഡ് ഓയിൽ എടുത്ത് കൊടുക്കുമ്പോൾ അയാൾ വീട്ടിൽ നിന്നും പേസ്റ്റും സോപ്പും കൂടെ വാങ്ങിക്കണമെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. ഇവിടെ പേസ്റ്റും സോപ്പും ഉണ്ടെന്നുള്ള കാര്യം അയാൾക്ക് അറിയില്ല, എണ്ണ മാത്രമേ ഞാൻ പരിചയപ്പെടുത്തിയുള്ളൂ. അയാൾ തീർച്ചയായിട്ടും ഇവിടുന്ന് മറ്റു ഉൽപ്പന്നങ്ങൾ കൂടി വാങ്ങിക്കും. ഇങ്ങനെ 27,500 ബിസിനസ് വോളിയം വീട്ടിലില്ലാത്ത എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഏതൊരാൾക്കും ചെയ്യാൻ സാധിക്കും. തീരുമാനമെടുക്കും, അല്ലാതെ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചിറങ്ങിയാ പോരാ. അങ്ങനെ തീരുമാനമെടുത്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? റിട്ടയർ ചെയ്തുകൊണ്ട് വരുമാനം നേടാം. എങ്ങനെ റിട്ടയർ ചെയ്തുകൊണ്ട് വരുമാനം നേടാം എന്ന് ചോദിച്ചാൽ, ഒരു ദിവസം
ഒരു 2000 രൂപയുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് 30 ദിവസം ഇത് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 60,000 രൂപയുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. 60,000 രൂപയുടെ പ്രോഡക്റ്റ് വിറ്റാൽ ഇതിന്റെ 20% എത്രയുണ്ടാവും? 12,000 രൂപ നിങ്ങൾക്ക് റീറ്റെയിൽ മാർജിൻ മാത്രം, MRP DP ഡിഫറൻസ് മാത്രം നിങ്ങൾക്ക് കിട്ടും. പ്ലസ് ഇതിന്റെ ബിസിനസ് വോളിയം, ബിസിനസ് വോളിയത്തിലൂടെ ഏകദേശം ഒരു അറൗണ്ട് 8,000 രൂപ ബിസിനസ് വോളിയത്തിലൂടെ കിട്ടും. അങ്ങനെയാണെങ്കിൽ 20,000 രൂപ മാസ വരുമാനം നേടാൻ ഒരു തുടക്കക്കാരന് പോലും 2,000 രൂപയുടെ പ്രൊഡക്ടിവിറ്റിയിലൂടെ നേടാൻ സാധിക്കും ഒരു ദിവസം. ഇത് വളരെ സിമ്പിൾ ആയിട്ട് ഇന്ന് കേരളത്തില് അനവധി ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നിങ്ങൾക്ക് തീരുമാനമെടുത്ത് ഇറങ്ങാൻ പറ്റിയാൽ ഞാൻ പറയുന്നു, ഈ ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് വരുമാനം ലിമിറ്റഡ് ആണ് ചെയ്യാൻ സാധിക്കും. അടുത്തത്